It's an analog multimeter. I don't have battery inside this, so there is no battery. ഇതിനകത്ത് ബാറ്ററി ഇല്ല. ബാറ്ററി ഊരി മാറ്റിയിട്ട് കുറേ നാളായി. ഇതിനകത്ത് inside there is no battery, so I have to put the battery. ബാക്കിൽ സ്ക്രൂ ഒഴിക്കുക. ഇങ്ങനെ സ്ക്രൂ ഒഴിച്ച ശേഷം ഇവിടെയാണ് ബാറ്ററി വരുന്നത്. ഹിയർ വി ക്യാൻ പുട്ട് ദ ബാറ്ററി. ഒരു ഫ്യൂസ് ഉണ്ട്. നോർമൽ സ്മോൾ ടൈപ്പ് അനലോഗ് മൾട്ടിമീറ്ററാണ്. ഫ്യൂസ് ഉണ്ട്. ബാക്കി റെസിസ്റ്റർ കാര്യങ്ങളല്ല. ഇത് മീറ്ററിൻ്റെ ആണത്. മീറ്ററിൻ്റെ നീഡിൽ ഹോൾഡ് ചെയ്യുന്ന ഭാഗമാണത്. ഓക്കെ, അതിൻ്റെ ബാറ്ററി ഇടാം. ഈ സൈസ് ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. ഓക്കെ, വി ക്യാൻ ചെക്ക് ദി ബാറ്ററി വോൾട്ടേജ്. 1.5 വോൾട്ട്. ഓക്കെ, 1.5 വോൾട്ട്. ബാറ്ററി വോൾട്ട് 1.5. ഓക്കെ, പൊളാരിറ്റി നോക്കുക. കറക്റ്റ് പൊളാരിറ്റി നോക്കുക. എന്നിട്ട് ബാറ്ററി ഇടുക. വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, വർക്കിംഗ് ആണ്. അതിനകത്ത് കുറേ നാളായിട്ട് ബാറ്ററി ഇടാതെ വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, I didn't put the battery inside this. Now I need this for work, so I put the battery. Okay, DC 1.5 volt. Check it out. Battery, this is old battery. ഇത് ഓൾഡ് ബാറ്ററിയാണ്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നയൻ വോൾട്ട് ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കാം. ദിസ് ഇസ് 9 വോൾട്ട് ബാറ്ററി. ദിസ് വി ക്യാൻ ചെക്ക്. Up to 7 volt. This is also old battery. ഇത് ഓൾഡ് ബാറ്ററിയാണ്. AC വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. AC 250 വോൾട്ട്. ഇറ്റ് ഈസ് വർക്കിംഗ്. ഇതൊരു ഓൾഡ് മൾട്ടിമീറ്ററാണ്. പഴയ എൻ്റെ ആദ്യത്തെ മൾട്ടിമീറ്ററാണ്. ദിസ് ഈസ് മൈ ഫസ്റ്റ് മൾട്ടിമീറ്റർ. Now I am using this digital multimeter. ഇപ്പോൾ ഞാൻ ഡിജിറ്റൽ മൾട്ടിമീറ്റർ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, ദിസ് ഈസ് ഓൾസോ ഗുഡ്. നല്ല മൾട്ടിമീറ്ററാണത്. ഓക്കെ, 50 DC റേഞ്ച് നോക്കാം. DC റേഞ്ച് 8 വോൾട്ട്, 8 വോൾട്ട്, 8 വോൾട്ട് ഉണ്ട്. 8 വോൾട്ട്. ഓക്കെ, കുറേ നാളായിട്ട് ഞാനിത് ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. വർക്കിംഗ് ആണ്. കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. ഇതിന് റീഡിങ്ങിൽ ചെറിയ വ്യത്യാസം കാണിക്കുന്നുണ്ട്. ഓക്കെ, ദർ ഈസ് ലിറ്റിൽ ഡിഫറൻസ് ഇൻ റീഡിങ് ബിക്കോസ് ദിസ് ഈസ് ടു ഓൾഡ്. ദിസ് ഈസ് മൈ ഫസ്റ്റ് മൾട്ടിമീറ്റർ. വെൻ ഐ സ്റ്റാർട്ട് സ്റ്റഡിയിങ് ഇലക്ട്രോണിക്സ് ഐ ബോട്ട് ദിസ്. ഞാൻ ഇലക്ട്രോണിക്സ് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ മേടിച്ചതാണ് ഈ മൾട്ടിമീറ്റർ. അപ്പോൾ അങ്ങനെ എൻ്റെ ആദ്യത്തെ മൾട്ടിമീറ്ററാണത്. അതിനുശേഷം ഞാൻ കുറേ നാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഡിജിറ്റൽ മൾട്ടിമീറ്റർ മേടിച്ചു. ഓക്കെ, അങ്ങനെ ഡിജിറ്റൽ മൾട്ടിമീറ്റർ കഴിഞ്ഞിട്ട് ക്ലാം മീറ്റർ മേടിച്ചു. AC DC ക്ലാം മീറ്റർ മേടിച്ചു. AC DC ക്ലാം മീറ്റർ മേടിച്ചു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നോരോന്ന് മേടിച്ചു. ഓക്കെ, ആഫ്റ്റർ ദിസ് ഐ ബോട്ട് ദിസ് ആൻഡ് ആഫ്റ്റർ ദിസ് ഐ ബോട്ട് ദിസ്. ദിസ് ഈസ് AC DC ക്ലാം മീറ്റർ. Okay.
ഇത് ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ്. കുറേ നാളായിട്ട് ഞാൻ ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. So many days before I kept this inside my shelf. I was not using this. ഞാൻ ഉപയോഗിക്കാതെ വെച്ചിരുന്നതായിരുന്നു. Now I need this for work. Okay, analog multimeter. Multimeter is okay, it is good. It's a slight difference in the needle. ചെറിയ വ്യത്യാസമുണ്ട്. പഴയതായതുകൊണ്ട് ചെറിയ വ്യത്യാസം ഈ നീഡിൽ കാണിക്കുന്നുണ്ട്. നല്ല മൾട്ടിമീറ്ററാണ്. നമ്മളെത്ര ഡിജിറ്റൽ മൾട്ടിമീറ്റർ ഉപയോഗിച്ചാലും ഒരു അനലോഗ് മൾട്ടിമീറ്റർ ഉള്ളത് നല്ലതാണ്. When we are using different kind of digital multimeter, just we need an analog multimeter also. Okay, അനലോഗ് മൾട്ടിമീറ്റർ നമുക്കെപ്പോഴും ആവശ്യമാണ്. പൊടി പിടിച്ചിരുന്ന അഴുക്ക് പിടിച്ചു. ഉപയോഗിക്കാതെ വെച്ചിട്ട് അഴുക്ക് പിടിച്ചതാണ് മുഴുവൻ. I was not using this, so it became too much dirt. This we can adjust this zero adjuster. Zero adjuster ആണത്. അതായത് വിട്ട ശേഷം കറക്റ്റ് വരുന്നില്ല എങ്കിൽ ഇത് വെച്ച് സീറോ അഡ്ജസ്റ്റ് ചെയ്യുക. നീഡിൽ നീങ്ങുന്നതാണ്ട കറക്റ്റ് സീറോയിൽ കൊണ്ടുവരിക. ഓക്കെ, കറക്റ്റായിട്ട് വന്ന് നിൽക്കില്ല അത്. AC വോൾട്ടേജ് DC വോൾട്ടേജ് വയ്ക്കുന്നുണ്ടല്ലേ. Seven 8 volt, 10, 8 volt. Okay. The needle is not correct because this is too much old. അപ്പോൾ നീഡിൽ ഒരുപാട് വർക്ക് ചെയ്താണ് ഇത് വെച്ച്. നീഡിൽ അത്ര കറക്റ്റല്ല, ഇത് ഒരുപാട് പഴക്കമുണ്ട്. പഴക്കം ഒരുപാടുണ്ട്, കുറേ വർഷത്തെ പഴക്കമുണ്ട്. So many years old multimeter this one. Now also it is working. ഇപ്പോഴും ഇത് വർക്കിംഗ് ആണ്, അങ്ങനെ കംപ്ലൈൻസ് ഒന്നുമില്ല. ഓക്കെ.